ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. ഓട്ടോകാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പുതിയ വീഡിയോയുമായി വന്നിരിക്കുന്നത് നമ്മുടെ വാഹനങ്ങളിൽ മെക്കാനിക്കൽ സംബന്ധമായി പണി വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കേണ്ടത് എൻജിൻ പണിക്കാണ്. അപ്പോൾ എൻജിൻ പണി വരാൻ തന്നെ പലവിധ കാരണങ്ങളുണ്ട്. അതിൽ പ്രധാന ഒരു കാരണം എൻജിനിൽ ഒഴിക്കുന്ന ഓയിലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഭൂരിഭാഗം ആളുകളും ഞാനടക്കം വിചാരിച്ചിരുന്നത് ഏറ്റവും നല്ല ഓയിൽ എന്ന് വെച്ചാൽ പരസ്യങ്ങളിലൂടെ മുൻപന്തിയിൽ നിൽക്കുന്ന ഓയിലുകൾ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ എൻ്റെ ഓട്ടോയുടെ ഓയിൽ ചേഞ്ചിന് പരസ്യങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഓയിൽ തന്നെ ഞാൻ ഒഴിക്കാൻ കാരണം. എൻജിൻ പണി വരുവാൻ പ്രധാന കാരണം ഓയിലാണെന്നതിനുള്ള ഒരു ഉദാഹരണം ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം. നമ്മുടെ വാഹനങ്ങളിൽ നല്ല ക്വാളിറ്റിയുള്ള ഓയിൽ ഒഴിച്ചില്ലെങ്കിൽ എൻജിൻ പ്രവർത്തിക്കുമ്പോൾ എൻജിൻ്റെ അകത്തെ മെറ്റലുകൾ തമ്മിലുള്ള ഒരു ഉരസൽ പ്രവർത്തനമാണ് അധികം നടക്കുന്നത്. സിലിണ്ടറും പിസ്റ്റണുമായി അതുപോലെ ക്രാങ്കും ബെയറിങ്ങുമായിട്ടൊക്കെ ഒരു ഉരസലാണ് നടക്കുന്നത്. ഈ പ്രവർത്തനം നടക്കുമ്പോൾ ഈ മെറ്റലുകളുടെ ഇടയിൽ നല്ല ക്വാളിറ്റിയുള്ള ഓയിൽ, അതായത് ആൻറ്റിവയർ അല്ലെങ്കിൽ ലൂബ്രിസിറ്റിയുള്ള ഓയിൽ ചെന്നില്ലെങ്കിൽ ആ ഭാഗം ഇങ്ങനെ പ്രവർത്തിച്ച് പെട്ടെന്ന് അവിടെ തേയ്മാനം വന്ന് എൻജിൻ പണികളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതേ സമയം നല്ല ക്വാളിറ്റിയുള്ള ലൂബ്രിസിറ്റിയുള്ള ഓയിലാണ് നിങ്ങൾ എൻജിനിൽ ഉപയോഗിക്കുന്നതെങ്കിൽ എൻജിൻ കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യുന്നു. മാർക്കറ്റിൽ കിട്ടുന്ന പ്രമുഖ ബ്രാൻഡുകളുടെ ഓയിൽ എത്രയാണ് അതിൻ്റെ ആൻറ്റിവയർ അല്ലെങ്കിൽ ലൂബ്രിസിറ്റി എന്നുള്ളൊരു ടെസ്റ്റിംഗ് വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ടെസ്റ്റ് ചെയ്യുന്നത് മാറ്റുപുഴയിലെ ഫിറോസാണ്. അത് പുള്ളിയാണ് നാനോ ലൂബും മറ്റേ കംപ്രഷൻ ബൂസ്റ്ററും ഓയിലുകളൊക്കെ കണ്ടുപിടിച്ച് അതിൻ്റെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം പ്രമുഖ ബ്രാൻഡുകൾ നമ്മുടെ വാഹനങ്ങളിലെ എൻജിൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഞാൻ പിന്നെ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ ഓയിൽ ടെസ്റ്റിംഗ് വീഡിയോ ഞാൻ ചെയ്യുന്ന വീഡിയോയല്ല, ഈ വീഡിയോയുടെ അവസാനത്ത് അതിൻ്റെ ക്ലിപ്പുകൾ ഞാൻ ഇടാം. ആ ക്ലിപ്പിൽ പോയി നിങ്ങൾക്കൊന്ന് ടച്ച് ചെയ്താൽ ആ വീഡിയോ കാണാവുന്നതാണ്. പിന്നെ അത് 3 പാർട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ 3 പാർട്ടും നിങ്ങളുടെ സമയം അനുസരിച്ച് കറക്റ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന ഓയിലുകളിൽ ബെസ്റ്റ് ക്വാളിറ്റി ഓയിൽ ഏതാണെന്ന് നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാക്കാൻ കഴിയും. വീഡിയോ കാണുക.